നമ്മൾ ചെക്കന്മാർക്ക് ഇപ്പോൾ ലൈഫ് ഫീഡ് കൊടുത്തിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ പുഴയിലൊക്കെ പോയിട്ട് നല്ല പരൽമീനെ നോക്കിയിട്ട് പിടിച്ച് കൊണ്ടുവന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ഫീഡ് ചെയ്യാൻ പോകുന്നത് റൂമിൽ അക്വേറിയത്തിൽ വളർത്തുന്ന പുലിവാകൾക്കാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഫുഡ് കൊടുത്തിട്ട് 1-2 ദിവസം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അഗ്രസീവായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കൈ കൊണ്ടുപോകാഞ്ഞത് ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ഇവരെ രണ്ടാലും ഒരേ പ്രായത്തിൽ ഞാൻ കൊണ്ടുവന്നതായിരുന്നു. പക്ഷേ ഒരാൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരാൾ ചെറുതും മറ്റേ ആൾ വളരെ വലുതുമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കിണറിലേക്കാണ് പോയിട്ടുള്ളത്. കിണറിലെ പുലിവാലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെയും മത്സരമാണ്. ഫുഡ് നമ്മൾ ഇട്ട് കൊടുത്താൽ കടിപിടി കൂടിയിട്ടാണ് ഐറ്റിങ്ങൾ എടുത്ത് കൊണ്ടുപോവുക.